ലൈംഗിക വൃത്തിക്കായി അസമിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് സ്ത്രീകളെ കടത്തിയ സംഭവത്തിൽ 6 സ്ത്രീകളും 5 പുരുഷന്മാരും പിടിയിൽ. പിടിയിലായവർ അസം സ്വദേശികളാണ്. അസം പോലീസും കേരള പോലീസും സംയുക്തമായാണ് സംഘത്തെ പിടികൂടിയത്. വിശദാംശങ്ങളുമായി കെ അരുൺകുമാർ ചേരുന്നു. അരുൺ, ഈ വാർത്തയുടെ മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ്? മലയാളി ബന്ധമുണ്ടോ ഈ കേസിന്? അസമിൽ നിന്നും മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്നും സ്ത്രീകളെ വാണിഭത്തിനായി കൊണ്ടുവരുന്ന സംഘമാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. അസം പോലീസ് നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പരിശോധനകൾ വ്യാപകമായി നടത്തുന്നത്. തമ്പാനൂരത്തെ ലോഡ്ജിൽ നിന്നാണ് 6 സ്ത്രീകളെയും 5 പുരുഷന്മാരെയും തമ്പാനൂർ പോലീസിന്റെ സഹായത്തോടുകൂടി പിടികൂടിയിരിക്കുന്നത്. ഇപ്പോൾ ജില്ലയിൽ വിവിധ ഭാഗങ്ങളിലായി റെയ്ഡുകൾ തുടരുകയാണ്. അല്പസമയത്തിനു മുമ്പ് മെഡിക്കൽ കോളേജിൽ നിന്നും 5 സ്ത്രീകളെ കൂടി, ഇത്തരത്തിൽ വാണിഭ സംഘം എത്തിയ 5 സ്ത്രീകളെ കൂടി ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടി കൂടി ഉണ്ട് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പോലീസ് പുറത്തുവിട്ടില്ല. എന്തായാലും ഈ വാണിഭത്തിന് വേണ്ടി സ്ത്രീകളെ അവിടെ നിന്നും കടത്തി കേരളത്തിലേക്ക് എത്തിക്കുന്ന സംഘാംഗങ്ങളാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നതെന്ന് പോലീസ് പറയുന്നു. പരിശോധനകൾ ഇപ്പോഴും തുടരുകയാണ്. ഈ അസം പോലീസ് സ്ത്രീകളെ കടത്തിയതുമായി ബന്ധപ്പെട്ട്, മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട ഒരു കേസ് അവിടെ രജിസ്റ്റർ ചെയ്തിരുന്നു. അതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് നടന്നപ്പോഴാണ് ബാക്കി ഇവിടെ കേരളം കേന്ദ്രീകരിച്ചാണ് ഇവിടെ ഉള്ളതെന്ന കാര്യം അറിയുന്നത്. എന്തായാലും ഇപ്പോഴും പല സ്ഥലത്ത് റെയ്ഡ് നടത്തുന്നു. സ്ത്രീകളെ കടത്തിക്കൊണ്ടുവരുന്ന വലിയ സംഘത്തിലെ ആൾക്കാരാണ് ഈ ഇപ്പോൾ പിടിയിലായിരിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന സൂചനകൾ. കെ അരുൺകുമാറാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.